ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു കോക്ടെയിൽ മീഡിയ. എല്ലാവർക്കും സുഖമല്ലേ? ഇനി വന്നിട്ടുള്ളത് ഹൽവയുടെ റെസിപ്പിയുമായിട്ടാണ്. എല്ലാവർക്കും ഹൽവ ഇഷ്ടമാവും. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബേക്കറി സ്റ്റൈൽ ഹൽവയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആദ്യം തന്നെ വേണ്ടത് 2 ഗ്ലാസ് പച്ചരിയാണ്. നമുക്ക് മിക്സിയിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. അതായത് അരിപ്പി ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് വേറെ ബൗളിലേക്ക് മാറ്റാം. പിന്നീട് ഇതിലേക്ക് 1 കിലോ ശർക്കര ലായനിയാണ് വേണ്ടത്. അതുപോലെ തന്നെ 1 തേങ്ങയുടെ പാലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. 1-ാം പാൽ, 2-ാം പാൽ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. എല്ലാ പാലും കൂടി എടുത്തിട്ടാണ്. ആദ്യം തന്നെ അരിയുടെ മാവ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം തേങ്ങാപ്പാൽ അഴിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ശർക്കര ലായനിയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒഴിക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നെയ്യും ഇടക്കിടക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് നേരം നമ്മൾ ഇറക്കണം, കൈ വിടാതെ ഇളക്കി കൊടുക്കണം. കൈ വിട്ടാൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് അടി പിടിക്കാൻ. ഒരു 1.5 മണിക്കൂറോളം നമ്മൾ ഇളക്കി കൊടുക്കണം. ഞാൻ ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 10 ഏലക്കയും കൂടി പൊടിച്ചെടുത്തതാണ്, പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചെടുത്താണ് ഞാൻ അവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിടക്കിടക്ക് നമ്മളിങ്ങനെ നെയ്യും എണ്ണയൊക്കെ ഇങ്ങനെ ചേർത്ത് കൊടുക്കണം. ഒരുപാട് നേരം മിക്സ് ചെയ്യണം. ഏകദേശം ഈ കൺസിസ്റ്റൻസി ആയി വന്നാൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് നട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ മുന്തിരിയും മണ്ടിപ്പരിപ്പൊക്കെ അതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ ഹൽവേൻ്റെ ഇടയ്ക്ക്. നമ്മുടെ എണ്ണ ഇങ്ങനെ ഊറി വരണം, നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയൊക്കെ ഇങ്ങനെ തിരികെ വരണം. ഈ ഹൽവ നമ്മൾ ഉണ്ടാക്കാൻ പഠിച്ചാൽ പിന്നെ നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, അതേ ടേസ്റ്റിലാണ് നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഇതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഡൗട്ടും ഉണ്ടാവില്ല. ഏകദേശം നമ്മൾ ഒഴിച്ചു കൊടുത്ത എല്ലാ എണ്ണ നമുക്ക് തിരികെ കിട്ടുന്നുണ്ട്. നമ്മുടെ അങ്ങനെ കിട്ടി വന്നാൽ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയി കഴിഞ്ഞെന്നാണ് അർത്ഥം. ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി ആവണം. നമ്മുടെ ഹൽവയുടെ ഏകദേശം റെഡി ആവുന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മോൾഡറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ വെച്ച് നമുക്കിത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. ഞാനിതിവിടെ രാത്രി ഉണ്ടാക്കി രാവിലെ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 3-4 മണിക്കൂർ ആകുമ്പോൾ തന്നെ സെറ്റായി വരും. ഇത് ദിവസം കൂടുന്നോളത്തോളം ഇതിന് ടേസ്റ്റ് കൂടി വരും. നല്ലൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടം ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ബൈ ബൈ, ടേക്ക് കെയർ.